നമസ്കാരം, കർമാനുസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളോടുള്ള ക്രൂരത വർദ്ധിക്കുന്നു. ഇതാ പാകിസ്ഥാനിൽ ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിം സംഘം തട്ടിക്കൊണ്ടുപോയി മതപരിവർത്തനം നടത്താൻ ശ്രമിക്കുകയും കുട്ടി സമ്മതിക്കാത്തതിനാൽ കൊലപ്പെടുത്തുകയും ചെയ്തതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. പാകിസ്ഥാനിലെ തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിന്ധിലാണ് സംഭവം. വടക്കൻ സിന്ധിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ നമൃതയെയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒരു സംഘം മുസ്ലിം യുവാക്കൾ നമൃതയെ തട്ടിക്കൊണ്ടുപോയി ഒരു മാസം തടവിൽ പാർപ്പിക്കുകയും തുടർന്ന് മതപരിവർത്തനത്തിന് വിസമ്മതിച്ച യുവതിയെ കൊല്ലുകയുമായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കട്ടിലിൽ നിന്നും യുവതിയുടെ കഴുത്തിലേക്ക് ഒരു തുണി കൊണ്ട് കെട്ടി അകത്തുനിന്ന് മുറിയിൽ പൂട്ടിയിട്ട നിലയിലാണ് കാണപ്പെട്ടത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്തുവെന്ന് പറഞ്ഞ് പോലീസും അധികാരികളും സംഭവത്തെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചെങ്കിലും പെൺകുട്ടിയുടെ ബന്ധുക്കൾ ഇത് കൊലപാതകമാണെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. വർഷം തോറും 12-നും 28-നും ഇടയിൽ പ്രായമുള്ള സിന്ധിലെ 1000-ത്തോളം ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലമായി വിവാഹം കഴിച്ച് ഇസ്ലാമതം സ്വീകരിപ്പിക്കുന്നുവെന്ന് US ആസ്ഥാനമായുള്ള സിന്ധി ഫൗണ്ടേഷൻ അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ പെൺകുട്ടികളെ ബലമായി മുസ്ലിം പുരുഷന്മാരുമായി വിവാഹം കഴിപ്പിക്കുന്ന സംഭവങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പാകിസ്ഥാനുള്ളിൽ തന്നെ ഇത്രത്തോളം ന്യൂനപക്ഷ പീഡനങ്ങളും എല്ലാം തുടരുമ്പോഴാണ് വാസവദത്തയുടെ ചാരിത്രിക പ്രസംഗം പോലെ ഇമ്രാൻഖാൻ കാശ്മീരിലെ ന്യൂനപക്ഷങ്ങൾക്കായി മുറവിളി കൂട്ടുന്നത്. ഇന്ന് വരെ കാശ്മീരിൽ വകുപ്പ് 370 റദ്ദാക്കിയതിനു ശേഷം ഒരു തരത്തിലുള്ള പീഡനങ്ങളോ മരണങ്ങളോ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൂടുതൽ പ്രശ്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വിഘടനവാദി നേതാക്കളെ കുറച്ചു നാളത്തേക്ക് വീട്ടുതടങ്കലിൽ പാർപ്പിച്ചുവെന്ന് മാത്രം. അതിനും സുപ്രീം കോടതിയുടെ അനുവാദം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പാകിസ്ഥാനിൽ നിന്നും സമീപകാലത്തായി കേൾക്കുന്ന ന്യൂനപക്ഷ പീഡനങ്ങളും മരണങ്ങളും ഹിന്ദു സിഖ് മതത്തിൽപ്പെട്ടവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും ചെറുതൊന്നുമല്ല. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇമ്രാൻഖാൻ നല്ല പിള്ള ചമയാൻ ശ്രമിക്കുകയാണെന്നും പാകിസ്ഥാൻ മുഴുവൻ പാവങ്ങളെ കൊന്നൊടുക്കിയും പെൺകുട്ടികളെ പീഡിപ്പിച്ചും ചോരപ്പുഴയൊഴുക്കുകയാണ് എന്നും സിന്ധു പ്രവിശ്യയിലെ ഇരയാക്കപ്പെട്ട കുടുംബാംഗങ്ങൾ പറയുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത് പാകിസ്ഥാന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ വലിയ തിരിച്ചടിയാകും. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്. കേരളം ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. കൊളസ്ട്രോളിനെയും ഷുഗറിനെയും മറ്റു രോഗങ്ങളെയും ഭയന്ന് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നവർക്കായി ഒരു സന്തോഷ വാർത്ത. കൊളസ്ട്രോളിനും ഷുഗറിനും പ്രതിവിധിയായി കാന്താരി പ്ലസ് എന്ന ഈ ഫുഡ് സപ്ലിമെന്റ് കണ്ടെത്തിയ ശ്രീ സോമന്, എന്റെ അഭിനന്ദനങ്ങൾ. കാന്താരി പ്ലസ് കഴിക്കൂ, ഹൃദയത്തെ രക്ഷിക്കൂ. ദിവസവും 2 കാന്താരി പ്ലസ് ടാബ്ലറ്റ് കഴിക്കൂ, കൊളസ്ട്രോളിൽ നിന്നും ഷുഗറിൽ നിന്നും മോചനം നേടൂ. മാധ്യമപ്രവർത്തനം നിങ്ങളുടെ ജീവിത ലക്ഷ്യമാണോ? മാധ്യമപ്രവർത്തനത്തിലൂടെ ഇന്റർനെറ്റിലെ തരംഗമാകാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? ഇതാ കേരളത്തിൽ ആദ്യമായി വെബ് TV ഓൺലൈൻ ജേർണലിസം കോഴ്സുകൾ. കർമ്മ ന്യൂസും ഭാരതീയ വിദ്യാഭവനും ചേർന്ന് ജേർണലിസം വെബ് TV ഓൺലൈൻ ജേർണലിസം കോഴ്സുകൾ നടത്തുന്നു. ഇപ്പോൾ അപേക്ഷിക്കാം. ഓൺലൈൻ മാധ്യമ പ്രവർത്തകരാകാനും ഓൺലൈൻ ചാനലുകളിൽ ജോലി ചെയ്യാനും TV ഓൺലൈൻ ചാനൽ ആങ്കർ ആകാനും കഴിയുന്ന കോഴ്സാണിത്. ബിരുദം വേണം. പ്രായപരിധി 20-നും 30-നും ഇടയിൽ. കൂടുതൽ വിവരങ്ങൾക്ക് 9496938353 7034010129 ബന്ധപ്പെടുക. ഈ കോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്കുള്ള ട്രെയിനിംഗ് അടക്കം ഉണ്ടാകുമെന്നതാണ്. ഇന്ത്യസ് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഭാരതീയ വിദ്യാഭവൻ അറ്റ് ട്രിവാൻഡ്രം ഇൻ അസോസിയേഷൻ വിത്ത് കർമ്മ ന്യൂസ് വെബ് TV ജേർണലിസം ഡിപ്ലോമ.